Hi, Assalamualaikum. Welcome back to my channel Ansu's World. Ansu's Worldലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഹൗ ടു മേക്ക് സ്ലൈം ആണ്. വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ സ്ലൈം ഉണ്ടാക്കുന്നത്. കാമലിൻ്റെ ഗമ്മ് വെച്ചിട്ടും ഫെവിഗമ്മ് വെച്ചിട്ടുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ 2 ഗമ്മ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് കാമലിൻ്റെ ഗമ്മ് ആഡ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ കാമലിൻ്റെ ഗമ്മ് 2 തരം ഉണ്ട്. ഒന്ന് കാപ്പി കളറും ഉണ്ട്, ഒന്ന് വൈറ്റും ഉണ്ട്. വൈറ്റാണ് ഇതിന് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാപ്പി കളറ് സ്ലൈം ആവില്ല. അപ്പോൾ നിങ്ങൾ വൈറ്റ് കളർ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ വൈറ്റ് കളറാണ് നമ്മളിവിടെ എടുത്തേക്കണത് കേട്ടോ. കാപ്പി ശരിയാവില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ വേണ്ടത്. നമ്മുടെ ഗമ്മ് നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഫെവിഗമ്മ് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ എത്രയാണോ എടുത്തത് അതിനേക്കാട്ട് കുറച്ച് കുറവാണ് ഫെവിഗം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ കണ്ടില്ലേ ശരിക്കും സ്ലൈമായി വരുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇങ്ങോട്ട് എടുക്കുക. കാരണം അതെല്ലാം കൂടി കിട്ടണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് സൈഡിൽ നിന്നൊക്കെ എടുക്കാൻ പറഞ്ഞത്. അത് നന്നായിട്ട് നിങ്ങൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ സ്ലൈമായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് നല്ല ഒട്ടലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കണ്ടില്ല, ചെറുതായിട്ടൊക്കെ ഒട്ടുന്നുണ്ട്. കണ്ടില്ലേ, ചെറുതായിട്ടൊക്കെ നന്നായിട്ട് ഒട്ടുന്നുണ്ട്. നല്ല രസത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതാണ്ടില്ലേ കയ്യിൽ നമുക്ക് എടുത്ത് നോക്കാം. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഒട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. കുറച്ച് നേരം ഒരു 2-3 സെക്കൻഡ് സ്ട്രെച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേനും സെറ്റാകും. കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റ് സ്ലൈമായിട്ടുണ്ട്. ഒട്ടലൊക്കെ വിട്ടു. നല്ല ഭംഗിയുള്ള നല്ല രസമാണ് കളിക്കാനായിട്ട്. നിങ്ങൾക്കിവിടെ കാണാൻ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല രസമുണ്ട് കളിക്കാൻ. കറക്റ്റ് സ്ലൈമായി വന്നിട്ടുണ്ട്. നിങ്ങളിത് എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വെറും 2 ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, നല്ല രസമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.